അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, റിയാലുസ്വാലിഹീനിലെ ബാബു മുലാത്തഫത്തിൽ യതീമി വൽ ബനാത്തി വസ്സായിരി ളഅഫ വൽ മസാകീനി വൽ മുങ്കസിരീന വൽ ഇഹ്സാനി ഇലൈഹിം വശ്ശഫഖത്തി അലൈഹിം വത്തവാളുഇ മഅഹും വഖഫ്ളിൽ ജനാഹി ലഹും. ദീർഘമായൊരു അധ്യായമാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പല വിഷയവുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളുമാണ് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. മുലാത്തഫത്തുൽ യതീം എന്താണ്? അനാഥയോട് ദയ കാണിക്കൽ, അനാഥ മക്കളോട് ദയ കാണിക്കുക, മുലാത്തഫത്ത്, കാരുണ്യം കാണിക്കുക, അനുകമ്പ കാണിക്കുക എന്നൊക്കെ പറയാം. വൽ ബനാത്തി, പെൺമക്കളോടും. വസായിരി ളഅഫത്തി, മറ്റ് ബലഹീനരോടും. ഇവർ ബലഹീനരാണ്, അനാഥ മക്കൾ, പെൺമക്കൾ, ഇവർ ളഅഫത്താണ്, ബലഹീനരാണ്. അതുപോലെയുള്ള മറ്റുള്ള ബലഹീനരായ ആളുകളോടും എന്താക്കണം? ദയ കാണിക്കണം, കാരുണ്യം കാണിക്കണം. വൽ മസാകീനി, അഗതികളോടും. പാവപ്പെട്ടവർ, സമ്പത്തിൽ സമ്പത്ത് കൊണ്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, മസാക്കീനി, അവരോടും. വൽ മുങ്കസിരീന, ദുഃഖിതരോടും. ഹൃദയം വേദനിച്ച് കഴിയുന്നവരോട്, മനസ്സ് വേദനിച്ച് കഴിയുന്നവരോട് ദയ കാണിക്കണം. വൽ ഇഹ്സാനി ഇലൈഹിം, അവരിലേക്ക് നന്മ ചെയ്യണം, ദയ കാണിക്കണം, അവരിലേക്ക് ഗുണം ചെയ്യണം. വ ശഫഖത്തി അലൈഹിം, അവരുടെ മേൽ കൃപ കാണിക്കുക, കൃപ, ദയ, വാത്സല്യം കാണിക്കുക, ശഫഖത്ത്. വ തവാളുഇ മഅഹും, അവരോട് വിനയം കാണിക്കുക. വ ഖഫ്ളിൽ ജനാഹിലഹും, അവർക്ക് ചിറക് താഴ്ത്തി കൊടുക്കുക, അഥവാ അവരോട് താഴ്മ കാണിക്കുക എന്ന് തന്നെ, ചിറക് താഴ്ത്തുക എന്ന് പറഞ്ഞാൽ താഴ്മ കാണിക്കലാണ്. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. യതീം, ഉപ്പയില്ലാത്ത, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കാണ് എന്താ പറയുക, യതീം എന്ന് പറയുക. ബനാത്ത്, ബിന്ദിൻ്റെ ജമ്മാണ് ബനാത്ത്. സ്ത്രീകൾ പൊതുവെ ബലഹീനരും, പിന്നെ പെൺമക്കളോട് സമൂഹം, പെൺകുട്ടികളോട് സമൂഹം, അതുപോലെ സ്ത്രീകളോട് സമൂഹം എന്താണ്, ഒരു പരിഗണിക്കാത്തൊരു സ്ഥിതി ഉണ്ടായി പോകുന്നത് തടയാൻ വേണ്ടിയാണ്. അത് പറ്റൂല, അവരെ പരിഗണിക്കേണ്ടവരാണ്, അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടവരാണ്. ആ മക്കൾക്ക്, പെൺമക്കളെ അവഗണിച്ചു ആ മക്കൾക്ക് സ്ഥാനം കൊടുക്കുന്നവരുണ്ട്, അത് ശരിയല്ല. പെൺമക്കളോട് ഇത് കാണിക്കണം, ദയ കാണിക്കണം. എന്തെങ്കിലും വസ്തുക്കൾ ഉപ്പമാർ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ അത് കൊടുക്കേണ്ടത് പെൺമക്കൾക്കാണെന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ മറ്റ് ബലഹീനരായ, അവശത അനുഭവിക്കുന്ന ആളുകളോട് ദയ കാണിക്കണം. മിസ്കീനി, മിസ്കീൻ്റെ ജമ്മാണ് മസാക്കീനി, പാവപ്പെട്ടവർ, അവരോട് ദയ കാണിക്കണം. പിന്നെ ഹൃദയം വേദനിച്ച് കഴിയുന്നവർ, വിഷമിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരിലേക്ക് ഗുണം ചെയ്യണം, അവരോട് ദയ കാണിക്കണം, അവരോട് താഴ്മ കാണിക്കണം, അവർക്ക് വേണ്ടി ചിറകിനെ താഴ്ത്തി കൊടുക്കണം എന്നിത്യാദി വിഷയങ്ങളാണ് ഈ അധ്യായത്തിൽ പരാമർശിക്കപ്പെടുന്നത്. ഖാലല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വഖ്ഫിളു ജനാഹക ലിൽ മുഅ്മിനീൻ. വഖ്ഫില്, താങ്കൾ താഴ്ത്തുക, ജനാഹക്ക, താങ്കളുടെ ചിറകിനെ, ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് വേണ്ടി. സത്യവിശ്വാസികൾക്ക് താങ്കൾ താങ്കളുടെ ചിറകിനെ താഴ്ത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരോട് താഴ്മ കാണിക്കുക. തള്ളക്കോഴി കുഞ്ഞും കോഴിക്ക് അതിനെ കൊത്താൻ വേണ്ടി പ്രാപ്പുടിയനും പരുന്തൊക്കെ വരുമ്പോൾ അതിൻ്റെ ചിറകിനെ താഴ്ത്തി കൊടുത്തിട്ട് അതിനെ സംരക്ഷിക്കുന്നതില്ലേ എന്നതുപോലെയാണ്, അതിനോട് ഉപമിച്ചതാണ്. അപ്പോൾ അവരോട് വളരെ താഴ്മ കാണിക്കണം, അവരെ സംരക്ഷിക്കേണ്ടവരാണ്.
വഖാല തആല അല്ലാഹു തആല പറഞ്ഞു വസ്ബിർ നഫ്സക മഅല്ലദീന യദഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശിയ യുരീദൂന വജ്ഹ വല തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തി ദുനിയ. ഈ ആയത്ത് മുന്നേ നാം വിവരിച്ചതാണ്. വസ്ബിർ, താങ്കൾ പിടിച്ചു നിർത്തുക, നഫ്സക്ക താങ്കളുടെ ശരീരത്തെ, മഅല്ലദീന ഒരു കൂട്ടരോടൊപ്പം, യദഊന അവർ ആരാധിക്കുന്നു, റബ്ബഹും അവരുടെ രക്ഷിതാവിനെ, ബിൽ ഖദാത്തി പ്രഭാതത്തിലും വല്ലഷി പ്രദോഷത്തിലും, യുരീദൂന അവർ ഉദ്ദേശിക്കുന്നവരായ നിലക്ക്, വജിയഹു അവൻ്റെ പ്രീതിയെ, വലാ തഴുതു താങ്കൾ വിട്ടുകടത്തരുത്, ഐനാക്ക താങ്കളുടെ കണ്ണിനെ, അൻഹും അവരെയും വിട്ട്, തുരീദു സീനത്തൽ ഹയാത്തി ദുന്യ ഐഹിക ജീവിതത്തിൻ്റെ ആഡംബരത്തെ ഉദ്ദേശിക്കുന്നവരായ നിലക്ക്. ഈ ഹദീസ് മുന്നേ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അടുത്ത ആയത്ത് ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മസ്സായില ഫലാ തൻഹർ. ഫഅമ്മൽ യതീമ, അതുകൊണ്ട് താങ്കൾ അനാഥയെ തള്ളിക്കളയരുത്. ഫഅമ്മൽ യതീമ അല്ല, ഫഅമ്മൽ യതീമ, അപ്പോൾ അനാഥയെ, ഫലാ തഖ്ഹർ, കീഴടക്കി വെക്കരുത്. വഅമ്മസ്സായില, യാചകനെ, ഫലാത്തൻഹർ, വിരട്ടുകയും അരുത്. യതീമിനെ കീഴടക്കി അവന് ഒരു പരിഗണനയുമില്ലാതെ അവൻ്റെ ധനം എടുത്ത് ഉപയോഗിച്ച് അവൻ്റെ അവകാശം തടഞ്ഞു കളഞ്ഞുകൊണ്ട് അധീനപ്പെടുത്തിയും കൊണ്ട് യതീമിനെന്താക്കരുത്, അവഗണിക്കരുത്, അവനെ കീഴടക്കി വെക്കരുത്. അമ്മൽ യതീമ, അപ്പോൾ അനാഥയെ, ഫലാ തഖ്ഹർ, താങ്കൾ കീഴടക്കി വെക്കരുത്. അപ്പോൾ അമ്മസായില, അപ്പോൾ യാചകനെ, ഫലാ തൻഹർ, വിരട്ടുകയും അരുത്. ചോദിച്ചു വന്നാളെ മടക്കരുത്. ഒന്നുമില്ലെങ്കിൽ നല്ല വാക്കുകൊണ്ട്, നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് അവരെ അയക്കുക. വഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം ولا يحض على طعام المسكين ارايت താങ്കൾ കണ്ടുവോ, അല്ലദി, ഒരുവനെ, യുകദ്ദിബു, അവൻ നിഷേധിക്കുന്നു, കളവാക്കുന്നു, ബിദ്ദീനി, മതത്തെ നിഷേധിക്കുന്നവനെ താങ്കൾ കണ്ടുവോ, ഫദാലിക, അവൻ, അല്ലദി, ഒരുവനാണ്, യദുഉൽ യതീമ, അവൻ അനാഥയെ തട്ടിക്കളയുന്നു, ولا يحض അവൻ പ്രേരിപ്പിക്കുന്നില്ല, അലാ തുആമിൻ മിസ്കീൻ, അഗതികൾക്ക് ഭക്ഷണം നൽകുന്നതിൻ്റെ മേൽ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതിൻ്റെ മേൽ അവൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നില്ല. അവനാണ് ദീനിനെ നിഷേധിക്കുന്നവൻ. അപ്പോൾ ദീനിനെ കളവാക്കുന്നവൻ ആരാണെന്നാണ് അല്ലാഹു തആല പറയുന്നത്. ആരാണ്? യതീമിനെ തട്ടിക്കളയുന്നവൻ, അവനെ അവഗണിക്കുന്നവൻ, അനാഥ മക്കളെ അവഗണിക്കുന്നവൻ, പിന്നെ അഗതികൾക്ക് ഭക്ഷണം നൽകുന്നതിൻ്റെ മേൽ പ്രേരിപ്പിക്കാത്തവൻ, ഭക്ഷണം നൽകാത്തവൻ എന്നല്ല, അപ്പം അതിനൊരു പ്രേരണ പോലും നൽകാത്ത മനുഷ്യനാണ്. ഇനി നമുക്ക് ഹദീസ് നോക്കാം. ഒന്നാമത്തെ ഹദീസ്, വഅൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഖാൽ. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ, ഞങ്ങളായിരുന്നു, മഅ നബീ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബീ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു, സിത്തത നഫരിൻ, ആറു പേരായിട്ട്, ഞങ്ങൾ ആറു പേര് നബി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫഖാലൽ മുശ്രിക്കൂന, അപ്പോൾ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, ലിൻ നബീ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബീ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഉതുറുദു ഹാഉലാഈ, ഈ കൂട്ടരെ, ഈ ആൾക്കാരെ താങ്കൾ പിന്നെ അകറ്റണം, ഉത്തുറുത്, അകറ്റുക, ഹാവുല, ഈ കൂട്ടരെ, ലാ യജിതരിയൂന, അവർ ധൈര്യപ്പെടുന്നില്ല, അലീന, നമ്മുടെ മേൽ, ഈ പാവപ്പെട്ട, ഈ സമൂഹത്തിൽ വിലയില്ലാത്ത ഈ ആൾക്കാരെ എന്താക്കണം, ഇവിടുന്ന് അവരെന്താക്കണം, പറഞ്ഞേക്കണം, എന്നാലേ നമ്മൾ നീയുമായിട്ട് സംഭാഷണത്തിനുള്ളൂ എന്ന് ആര് പറഞ്ഞു? ഖുറൈശി നേതാക്കന്മാർ വന്ന് പറഞ്ഞു. ഖാല, അബു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വക്കുന്തു അന, ആരൊക്കെയാണ് ഈ ഹാവുലായി എന്ന് പറഞ്ഞ ഈ കൂട്ടർ, വക്കുന്തു അന, ഞാനുണ്ടായിരുന്നു, പിന്നെ വബിൻ മസ്ഊദ്, ഇബിൻ മസ്ഊദും ഉണ്ടായിരുന്നു,
വ റജുലുൻ മിൻ ഹുദൈൽ, ഹുദൈൽ ഗോത്രത്തിൽപ്പെട്ട ഒരാളും, വ ബിലാലും, ബിലാൻ റളിയല്ലാഹുഅൻഹു, വ റജുലാനി, പിന്നെ വേറെ രണ്ട് പുരുഷന്മാർ. ലസ്തു ഉസമ്മീഹിമ, അവർ രണ്ടുപേരെ ഞാൻ പേര് പറയുന്നില്ല, ഞാൻ പേര് പറയാൻ ഇഷ്ടപ്പെടാത്ത രണ്ടാളുകളും ഉണ്ട്. അപ്പോൾ ഇവരെയാണ് ഇവിടുന്ന് അകറ്റണം എന്ന് മുശരിക്കീങ്ങൾ പറഞ്ഞത്. ഫവഖഅ ഫീ നഫ്സി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ റസൂലുള്ളാഹിൻ്റെ മനസ്സിൽ സംഭവിച്ചു, മാഷാ അല്ലാഹു അയ്യക്ക, സംഭവിക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചതായ ഒന്ന്. മാഷാ അല്ലാഹു അയ്യക്ക, സംഭവിക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചതായ ഒരു സംഗതി റസൂലുള്ളാഹിൻ്റെ മനസ്സിൽ സംഭവിച്ചു. ഫഹദ്ദസ, അങ്ങനെ നബി തങ്ങൾ പറഞ്ഞു, നഫ്സഹു തൻ്റെ ശരീരത്തോട് ആ വിഷയം പറഞ്ഞു. അഥവാ തൽക്കാലം ഇവരെ ഇവിടുന്ന് മാറ്റി നിർത്തിയാൽ, ഖുറൈശി പ്രമുഖരല്ലേ അവർ വന്ന് പറയുന്നത്, അപ്പോൾ അവർ ഇസ്ലാം സ്വീകരിച്ചെങ്കിൽ വളരെ നന്നായിരുന്നേനെന്നായിരിക്കാം നബി തങ്ങൾ ഉദ്ദേശിച്ചത്. ദഫഅൻസലല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല ഈ ആയത്ത് ഇറക്കി, വലാ തതുറുദില്ലദീന യദുഊന റബ്ബഹും ബിൽഗദാതി വൽ അശി യുരീദൂന വജ്ഹ. ഇത് അൻആം സൂറത്തിലെ ആയത്താണ്. നേരത്തെ ഏതായത്താ പറഞ്ഞേ? സൂറത്തുൽ കഹ്ഫിൽ ഇതാണ്. വസ്ബിർ നഫ്സക മഅല്ലദീന യദുഊന, വലാ തതുറുദ്, തങ്ങൾ അകറ്റരുത്, അല്ലദീന യദുഊന, ആരാധിക്കുന്ന കൂട്ടരെ, റബ്ബഹുമറുടെ രക്ഷിതാവിനെ, ബിൽഗദാതി രാവിലെയും വൽ അശി വൈകുന്നേരവും, യുരീദൂന വജു അവൻ്റെ പ്രീതിയെ ഉദ്ദേശിക്കുന്നവരായിട്ട്. അപ്പോൾ അവരെ അകറ്റിയിട്ട്, ആ പാവപ്പെട്ട സഹാബത്തിനെ അകറ്റിയിട്ട് ഇവരുമായിട്ടുള്ള സംഭാഷണം വേണ്ട എന്ന നിലക്കാണ് അള്ളാഹു പറഞ്ഞത്. റവാഹു മുസ്ലിം. വ നബി ഹുബൈറത്ത, ഹുറൈറ അല്ല ഹുബൈറ, ആയിദ് ബിനി അംറിൽ മുസനീ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മിൻ അഹ്ലി ബയ്യത്തു റിദ്വാൻ, ബയ്യത്തു റിദ്വാനിൽപ്പെട്ട ആളുകളാണ്. ഹുദൈബിയ സന്ധിയിൽ പങ്കെടുത്ത ബയ്യത്ത് അല്ല ബയ്യ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടെന്ന വിവരം അറിഞ്ഞപ്പോൾ മരണം വരെ പോരാടുമെന്ന് നബിതങ്ങളുമായിട്ട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് നബിതങ്ങൾക്ക് കരാർ ചെയ്തിട്ടില്ലേ, അവരാണ് ആര്? അഹ്ലു ബയ്യത്തു റിദ്വാൻ. അതിൽപ്പെട്ട മഹാനാണ് ആര്? ആയിദ് ബിനി അംറിൽ മുസനി റളിയല്ലാഹു അൻഹു. അന്ന അബാ സുഫിയാന, തീർച്ചയായും അബൂ സുഫിയാൻ, അത്താ വന്നു, അലാ സൽമാൻ, സൽമാൻ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നു, വ സുഹൈബിൻ, സുഹൈബ് റളിയല്ലാഹുവിൻ്റെ അടുക്കലും, വ ബിലാലി, ബിലാൽ റളിയല്ലാഹുവിൻ്റെ അടുക്കലും, ഫീ നഫരി, ഒരു സംഘത്തിലായിട്ട്. അബൂ സുഫിയാൻ ഒരു സംഘത്തിലായിട്ട് ആരടുക്കലേക്ക് വന്നു? സൽമാൻ, സുഹൈബ്, ബിലാൽ അവരുടെ അടുക്കലേക്ക് വന്നു. ഫഖാലു, അപ്പോൾ ഈ മൂന്ന് സഹാബികൾ പറഞ്ഞു, വല്ലാഹി, അല്ലാഹുവാണ് സത്യം, മാ അഖദത്തു സുയൂഫുല്ലാഹ്, അല്ലാഹുവിൻ്റെ വാളുകൾ പിടിച്ചിട്ടില്ല, മിൻ അദു മിൻ ഉനക്കി അദുവില്ല, അള്ളാഹുവിൻ്റെ ശത്രുവിൻ്റെ കഴുത്തിനെ തൊട്ട്, മഅഖദഹ, അതിനെ പിടിക്കേണ്ട സ്ഥാനത്ത്. ആ ഈ പറഞ്ഞതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്, ഈ അബൂ സുഫിയാൻ കൊല്ലപ്പെടേണ്ട ആളായിരുന്നു, അപ്പോൾ ശത്രുവിനെ, ഈ അബൂ സുഫിയാൻ അന്ന് മുസ്ലിമായിട്ടില്ലല്ലോ, അബൂ ഖുറൈശിയുടെ നേതാവായ ഈ അബൂ സുഫിയാൻ എന്തേ കൊല്ലപ്പെടാതിരുന്നത് എന്നാണ് അവർ പറയുന്നത്. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ആ അഹദത്ത് സുയൂഫുല്ലാ, അള്ളാഹുവിൻ്റെ വാളുകൾ പിടിച്ചിട്ടില്ല, മിൻ ഉണുക്കി അതുവില്ല, അള്ളാഹുവിൻ്റെ ശത്രുവിൻ്റെ കഴുത്തിനെ തൊട്ട്, മഅഹദഹ, അതിനെ പിടിക്കേണ്ട സ്ഥാനത്ത് എന്ന് ആര് പറഞ്ഞു? സൽമാൻ, സുഹൈബ്, ബിലാൽ റളിയല്ലാഹു അൻഹു. ഫഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതഖൂലൂന, നിങ്ങൾ പറയുകയാണോ, ഹാദ, ഇതിനെ, ലി ഷെയ്ഖി ഖുറൈശീൻ, ഖുറൈശികളുടെ ഷെയ്ഖിനെ പറ്റി, വസൈദീം അവരുടെ നേതാവിനെ പറ്റി. ഖുറൈശികളുടെ വലിയ ആളാണ്, സീനിയർ ആളാണ്, സീനിയർ നേതാവാണ് ആര്? അബൂ സുഫിയാൻ. ആ അബൂ സുഫിയാനെ പറ്റിയാണോ നിങ്ങൾ ഈ പറഞ്ഞത് എന്ന് ആര് ചോദിച്ചു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അവരെ ഒരു അവരോട് ദേഷ്യം പിടിച്ച നിലക്കാണ് ആ ചോദിച്ചത്. ഫഅത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഫഅഖ്ബറഹു, അങ്ങനെ നബി തങ്ങളോട് വിഷയം പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞു നിന്നു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അബൂബക്കർ, ഏ അബൂബക്കറെ, ലഅല്ലക അഗ്ലബ്തഹും, നീ അവരെ ദേഷ്യം പിടിപ്പിച്ചോ, നീ അവരെ കോപിപ്പിച്ചോ, ലൈൻ കുന്ത അഗ്ലബ്തഹും, നീ അവരെ കോപിപ്പിച്ചിരുന്നുവെങ്കിൽ, കോപിപ്പിച്ചെങ്കിൽ, ലഖദ് അഗ്ലബ്ത റബ്ബക്ക,
നീ നിൻ്റെ റബ്ബിനെ കോപിപ്പിച്ചവനായി. ഈ പാവപ്പെട്ട സഹാബികൾ, ഈ ലുഅഫായി സഹാബികളോടാണോ നീ ദേഷ്യം പിടി, അവരെയാണോ നീ പ്രകോപിപ്പിച്ചത്, അവരെയാണോ നീ അവരോടാണോ നീ കോപിച്ചത്, എങ്കിൽ നീ അള്ളാഹുവിനെ കോപിപ്പിച്ചവനായി എന്ന് നബി തങ്ങൾ ആരോട് പറഞ്ഞു? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെറ്റി മനസ്സിലായി. ഉടനെ തന്നെ ഫഅതാ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെന്നുഹും, ഈ സഹാബി പര്യന്മാരുടെ അടുക്കലേക്ക്. ഫഖാല, എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഇഖ്വതാ, എൻ്റെ സഹോദരന്മാരെ, അഗ്ലബ്തുക്കും, ഞാൻ നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചോ, ഞാൻ നിങ്ങളെ വെറുപ്പിച്ചോ? ഖാലു, അവർ പറഞ്ഞു, ലാ, ഇല്ല, വെറുപ്പിച്ചിട്ടൊന്നില്ല. യഗ്ഫിറുല്ലാഹു ലക്ക, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, യാഹി, എൻ്റെ സഹോദര എന്ന് അവർ പറഞ്ഞു. റവാഹു മുസ്ലിം. കണ്ടാ, അപ്പോൾ ലുഅഫായി നിങ്ങളെ എന്താക്കരുത്, ഒന്നും അവരെ വെറുപ്പി, അവരെ വിഷമിപ്പിക്കുന്ന വാക്കുകളൊന്നും അവരോട് പറയാൻ പാടില്ല, അവരോട് വളരെ കാരുണ്യം കാണിക്കണം എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ഖൗലുഹു മഅഖദഹ, മഅഖദഹ എന്ന വാക്ക്, ഐ ലം യുസ്തൗഫ ഹഖഹ മിൻഹു, ആ ശത്രുവിനെ തൊട്ട് അതിൻ്റെ ഹക്കിനെ പൂർത്തിയാക്കി വേണ്ടിയിട്ടില്ല എന്നാണ്. വ ഖൗലു യാഹി എന്ന വാക്ക്, റുവി അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു നബി ഫതീഹിൽ അംസത്തി, അംസക്ക് ഫത്ത് കൊണ്ടും, വ കസറിൽ ഖായി, ഖായിന് കസർ കൊണ്ടും, വ തഖ്ഫീഫിൽ യാ, യായിന് തഖ്ഫീഫ് കൊണ്ടും, ശ്രദ്ധയില്ലാതെ. അപ്പോൾ യാ അഹീ എന്ന് റിപ്പോർട്ട്. എന്നാൽ അവർ റുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ബി ലമ്മിൽ ഹംസത്തി, ഹംസക്ക് ലമ്മുകൊണ്ട്, യാ ഉ, വ ഫതീൽ ഖായി, ഖായിന് ഫത്തു കൊണ്ടും, യാ ഉഹ, വ തസ്ദീദിൽ യായി, യായിന് ഷദ് കൊണ്ടും. അപ്പോൾ എന്തായിക്കണ്ട്, യാ ഉഹയ്യ എന്നും റിപ്പോർട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഹദീസ്, വഅൻ സഹ്ലി ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഖാൽ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അനവ കാഫിരുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാ, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരമാണ്. അന, ഞാൻ, വ കാഫിരുൽ യതീമി, യതീമിനെ സംരക്ഷിക്കുന്നവനും, ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ, ഹാക്കദാ, ഇപ്രകാരമാണ്. കഫല എൻ്റെ ഇസ്മഫായിലാണല്ലോ കാഫിൽ. വ അഷാറ, നബി തങ്ങൾ ഇഷാറത്താക്കി, ബി സബ്ബാബത്തി, ചൂണ്ടുവിരലുകൊണ്ടും, വൽ വുസ്ത, നടുവിരൽ കൊണ്ടും, ചൂണ്ടുവിരലും നടുവിരലും ആംഗ്യം കാണിച്ച്, വ ഫറജ ബൈനഹുമ, അവ രണ്ടിൻ്റെ ഇടയിലും അല്പം അകറ്റിയിട്ടാണ് നബി തങ്ങൾ ഈ വാക്ക് പറഞ്ഞത്, ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവന് സ്വർഗത്തിൽ ഈ രണ്ട് വിരലുകൾ പോലെയാണ്, പത്രയും അടുത്തായിരിക്കും ഞാനും അവനും. റവാഹുൽ ബുഖാരിയു. വ കാഫിൽ യതീം, കാഫിൽ യതീം എന്നത് അൽ ഖായിമു ബി ഉമൂരിഹി, ആ യതീമിൻ്റെ കാര്യങ്ങൾ കൊണ്ട് നിന്നു പോരുന്നവൻ, അവൻ്റെ സംരക്ഷകനായി നിന്നു പോരുന്നവൻ എന്നാണ് കാഫിരിൻ്റെ അർത്ഥം, കാഫിർ യതീമിൻ്റെ അർത്ഥം. നാലാമത്തെ ഹദീസ്, വൻ അബി ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു ഖാൽ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാഫിറുൽ യതീമി ലഹു ഔലി ഗൈരിഹി അന വഹുവ കഹാതൈനി ഫിൽ ജന്ന, യതീമിനെ സംരക്ഷിക്കുന്നവൻ, ലഹു അവൻ്റെ യതീം, ഔലി ഗൈരി അല്ലെങ്കിൽ മറ്റൊരാളുടെ യതീം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ സ്വന്തം ബന്ധുവായ യതീം അല്ലെങ്കിൽ ബന്ധുവല്ലാത്ത യതീം അങ്ങനെയാണ്, അതാണ് കാഫിർ യതീമി ലഹു ഔലി ഗൈരിഹി എന്ന് പറഞ്ഞത്. വഹുവ, അവനും, കഹാതൈനി, ഈ രണ്ട് വിരലുകൾ പോലെയാണ്, ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ. വ അഷാറ റാവി, റിപ്പോർട്ട് ചെയ്ത റാവി ആംഗ്യം കാണിച്ചു. വഹുവ, അതാരാണ്? മാലിക് ബിൻ അനസ്. മാലിക് ബിൻ അനസ് റളിയല്ലാഹു, ഈ ഹദീസ് നിവേദകരിൽ ഒരാളായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഇഷാറത്താക്കി, ബി സബ്ബാബത്തി, ചൂണ്ടുവിരലുകൊണ്ടും, വൽ വുസ്ത, നടുവിരലുകൊണ്ടും, ഈ രണ്ട് പോലെയാണ്, ഈ രണ്ട് വിരലുകൾ പോലെയാണെന്ന് പറഞ്ഞു. റവാഹു മുസ്ലിം. ഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, അൽ യതീമു ലഹു ഔലി ഗൈരിഹി എന്നത് മഅനാഹു, അതിൻ്റെ അർത്ഥം, ഖരീബുഹു എന്നാണ്, അവൻ്റെ ബന്ധുവായ യതീമെന്ന. അവിൽ അജ്നബിയു മിൻഹു, അല്ലെങ്കിൽ അവൻ്റെ അന്യതായ, അന്യ യതീം, അവൻ്റെ ബന്ധുവല്ലാത്ത അന്യ യതീമ്. ഫൽ ഖരീബു, അപ്പോൾ ബന്ധുവായ യതീമെന്ന് പറഞ്ഞാൽ, മിസ്രു അൻ തക്കുഫൂലഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവനെ സംരക്ഷിക്കുന്നത് പോലെയാണ്. അപ്പോൾ ഉമ്മാക്ക് മകൻ, മകൾ ആരാണ്? യത്തീമെന്നെ, സ്വന്തം യത്തീമായി. ഔ ജദ്ദു, അല്ലെങ്കിൽ അവൻ്റെ ഉപ്പാപ്പ. ഔ അഹൂഹ, അല്ലെങ്കിൽ അവൻ്റെ സഹോദരൻ. അപ്പോൾ സഹോദരൻ സഹോദരനായ യത്തീമിനെ സംരക്ഷിക്കുക.
അവ ഗൈറുഹും അല്ലെങ്കിൽ അവരല്ലാത്തവർ മീൻ കറാപത്തി അവൻ്റെ ബന്ധുക്കളിൽ നിന്ന് ഈ ഉമ്മ ജദ്ദ് അഹ് അല്ലാത്ത ബന്ധുക്കളുണ്ടല്ലോ അവർ വല്ലാഹു അഅലം. അതാ അപ്പോൾ അതാണ് യതീമു ലഹു ഔ ലിഗൈരിഹി എന്ന് പറഞ്ഞത്. അല്ലാഹു തആല നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നന്നായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അല്ലാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മത്തിക്ക യാ റഹ്മർ റഹീം.